നമസ്കാരം, ആഗോളവാണിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ബാബുചേട്ടനെയാണ്. ബാബുചേട്ടൻ്റെ വീട് മാള പൂപ്പത്തിയിലാണ്. അദ്ദേഹം വന്നിരിക്കുന്നത് പപ്പടം വിൽക്കാനാണ്. പൂപ്പത്തിയിൽ നിന്ന് ശേഖരിക്കുന്ന, അവിടെ ഉണ്ടാക്കുന്ന പപ്പടം ഈ മേഖലയിൽ കൊണ്ടു നടന്ന് വിൽക്കുകയാണ് ബാബുചേട്ടൻ. എന്തായാലും ബാബുചേട്ടനോട് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. എന്തൊക്കെയാണ് ഈ വിൽക്കുന്നത്? പപ്പടം. പപ്പടം. ഓക്കെ, ഈ ഇത് എവിടുന്നാ ഈ പപ്പടം വാങ്ങിക്കണേ? ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട. ഓക്കെ. അപ്പൊ രാവിലെ എത്ര മണിക്ക് പപ്പടം കൊണ്ടുവന്ന് യാത്ര തുടങ്ങും? 6 മണി. 6 മണിക്ക്. എന്റെ എത്ര മണി വരെയാ? 12. 12 മണി വരെ വിൽക്കും. എത്ര ഒരു പപ്പടത്തിന് എന്താ വില? 40. ഒരു ഒരു പാക്കറ്റ് 40. പപ്പടത്തിന് 40 രൂപ. ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും? 20 എണ്ണം. 20 എണ്ണം. അപ്പൊ 1 എണ്ണത്തിന് 2 രൂപയായി. അപ്പോ ഈ പപ്പടത്തിന്റെ പ്രത്യേകത എന്താ? നല്ല സ്വാദുള്ള പപ്പടം. എന്തൊക്കെ ചേർത്തത് ഉണ്ടാക്കണേ? ഉഴുന്നുപൊടി, അരിപ്പൊടി, ആട്ടമാവ്, പിന്നെ അരിപ്പൊടി, ചിപ്പിപ്പൊടി, പപ്പടകാരം, വെള്ളം, ഉപ്പ്. എത്ര കാലമായി ചേട്ടൻ ഈ പപ്പടം വിൽപ്പന തുടങ്ങിയിട്ട്? 10 നിന്ന് 25 കൊല്ലം കഴിഞ്ഞു. 25 കൊല്ലം. ഈ തുടക്കം മുതൽ ഇരിഞ്ഞാലക്കുട തന്നെയാണോ വാങ്ങിക്കണേ? ആദ്യം തൃശ്ശൂരിൽ നിന്നായിരുന്നു. ഇപ്പൊ ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട. പിന്നെ ഈ ബാബുചേട്ടന് ആരൊക്കെ ഉണ്ട് വീട്ടില്? അച്ഛൻ, അമ്മ, അല്ല ഭാര്യ, മകൻ, മകള്. എത്ര മക്കള്? 2 മക്കൾ. എന്താ ചെയ്യണേ? ഒരാള് കല്യാണം കഴിഞ്ഞു, ഒരാള് ടൈല്. അതൊക്കെ ഈ പപ്പടം വിറ്റുകൊണ്ടാണോ അവരൊക്കെ നടത്തിയത്? അല്ലല്ല, നാളെ ഗുജറാത്തിലായിരുന്നു. അല്ല ചോദിക്കണേ, ഈ മക്കളെ നോക്കിയതും? പപ്പടം വിറ്റിട്ട്. അപ്പൊ ഒരു ദിവസം എത്ര രൂപ ലാഭം ഉണ്ടാക്കണം? ഈ കുടുംബ ചെലവ് നടന്നു പോണെങ്കിൽ 500 രൂപ വേണം. 500 രൂപ ഈ കച്ചവടം കഴിഞ്ഞ് മാറ്റിവെക്കാനുണ്ടാവണം. എന്നാലേ നമ്മൾ ഈ രാവിലെ ഇത്ര നേരത്തെ ഇട്ട്. ഒരു ദിവസം എത്ര കിലോമീറ്റർ നടക്കും? അത് 150 കിലോമീറ്റർ നടക്കും. 150 കിലോമീറ്റർ. ദൈവമേ ബാബുചേട്ടാ, അപ്പോ നടന്നു തന്നെ അല്ലേ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുമോ? ഭക്ഷണം കഴിക്കില്ല, വെള്ളം ചായയും കുടിക്കും. വെള്ളവും ചായയും കുടിക്കും, അതാണ് ഏറ്റവും ഇഷ്ടം. 25 വർഷമായിട്ട് ഈ പപ്പടം നടന്ന് വിൽക്കുകയാണ്. അപ്പൊ ഈ 25 വർഷം 150 വെച്ച് ഒരു ദിവസം എല്ലാ ദിവസവും പോകും? നീ ആഴ്ചയാണ്? എല്ലാ സംഭവം ഒറ്റ ദിവസം മുടങ്ങൂല. അപ്പൊ കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ പപ്പടം വിൽക്കുന്നു. വിൽക്കുന്നു. അപ്പൊ ഒരു ദിവസം 150 കിലോമീറ്റർ വെച്ചിട്ട് 365 ദിവസം എത്രയായി? എന്നാലും 365 ദിവസം ഇന്റെ 150 കിലോമീറ്റർ. അപ്പൊ എത്ര ഒരു വർഷം എത്ര കിലോമീറ്ററാ ബാബുചേട്ടൻ നടക്കണേ? അപ്പൊ ഈ ഒരു ദിവസം 150 കിലോമീറ്റർ എന്ന് പറയുമ്പോ പൂപ്പത്തിൽ നിന്ന് തുടങ്ങി ആ റൂട്ട് ഒന്ന് പറയാമോ? പൂപ്പത്തിലാണെങ്കിൽ മണത്തുംപടി, പറമ്പാട്, പുത്തമ്പേലിക്കര, ബസാറ്, എളന്തിക്കര, പിന്നെ വായനശാല, പിന്നെ ചെന്തുരുത്തി, മാള, പിന്നെ വലിയപറമ്പ്, സ്നേഹഗിരി, പിന്നെ കോട്ടവാതില്, പിന്നെ അന്നമനട. ഇങ്ങനെ ഇപ്പൊ എവിടെയൊക്കെ പോയിട്ടാ വരണേ? ഇപ്പൊ ഇങ്ങനെ കൊഴൂര്, അയലാണിക്കുളം, തിരുത്ത, തിരുമക്കുളം, അങ്ങനെ. ഇനിയിപ്പോ എവിടേക്ക് പോകാൻ പോകണം? നേരെ പൂപ്പത്തി. നേരെ പൂപ്പത്തിക്ക് പോകും. അപ്പോ ശരി, ബാബുചേട്ടന് നിറച്ച് കച്ചവടം ഉണ്ടാവട്ടെ. ആ വിളിച്ചു പറയലൊന്ന് ആളുകൾക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന് പറഞ്ഞോട്ടാ. പട്ടിയെ നോക്കട്ടാ. അത് നോക്കാം. അതല്ല, അതല്ല, ഈ വഴി നമുക്ക് കൈനാട്ടുതറയിലേക്ക് പോകും. ഈ വഴി തന്നെ പോവാ. മറ്റേ പപ്പടം വിളി ഒന്ന് കേൾപ്പിക്കേ. പപ്പടേ കപ്പലണ്ടിയേ.